വൈക്കോയെ വെട്ടി കമൽഹാസൻ രാജ്യസഭയിലേക്ക്. വിജയെ നേരിടാൻ DMK തന്ത്രം. കവയിത്രി സൽമയും സ്ഥാനാർത്ഥി. മക്കൾ നീതിമയ്യം നേതാവും നടനുമായ കമൽഹാസൻ രാജ്യസഭയിലേക്കെന്നാണ് സൂചനകൾ വരുന്നത്. ബുധനാഴ്ച ചെന്നൈയിൽ ചേർന്ന പാർട്ടി നേതൃയോഗം കമൽഹാസന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരുന്നു. തമിഴ്നാട്ടിലെ 6 രാജ്യസഭാ സീറ്റുകളിൽ 4 DMKയുടെ നേതൃത്വത്തിലുള്ള മുന്നണിക്കാണ്. നേരത്തെയുള്ള ധാരണ പ്രകാരമാണ് കമൽഹാസന് ഇപ്പോൾ സീറ്റ് നൽകിയിരിക്കുന്നത്. രാജ്യസഭയിലേക്കുള്ള 3 സ്ഥാനാർത്ഥികളെ DMKയും ബുധനാഴ്ച പ്രഖ്യാപിച്ചു. P. വിൽസൺ വീണ്ടും മത്സരിക്കും. SR ശിവലിംഗം, എഴുത്തുകാരി സൽമ എന്നിവരാണ് DMKയുടെ മറ്റ് സ്ഥാനാർത്ഥികൾ. നിലവിൽ രാജ്യസഭാംഗമായ MDMK നേതാവ് വൈക്കോയ്ക്ക് സീറ്റ് നിഷേധിച്ചു. വൈക്കോയെ ഒഴിവാക്കിക്കൊണ്ടായിരിക്കും കമലിന് സീറ്റ് നൽകുന്നതെന്ന് നേരത്തെ സൂചനയുണ്ടായിരുന്നു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തമിഴക വെട്രിക്കഴകം നേതാവും നടനുമായ വിജയ് ഉയർത്തുന്ന രാഷ്ട്രീയ വെല്ലുവിളികളെ നേരിടാൻ കൂടിയാണ് DMK കമൽഹാസനെ ചേർത്ത് നിർത്തുന്നതെന്നും വിലയിരുത്തലുകളുണ്ട്. രാജ്യസഭയിൽ ഒഴിവുവന്ന 8 സീറ്റുകളിലേക്ക് ജൂൺ 19-നാണ് തെരഞ്ഞെടുപ്പ്. സ്വന്തമായി പാർട്ടി രൂപീകരിച്ചതിനു ശേഷം കമൽഹാസന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ പ്രധാന വഴിത്തിരിവാണ് രാജ്യസഭാ സ്ഥാനാർത്ഥിത്വം.